ഫ്രണ്ട്സ്, എല്ലാവർക്കും നഴ്സസ് ഹബിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 3 ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് കംഫർട്ട് പൊസിഷനെ കുറിച്ചാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കംഫർട്ട് പൊസിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സസ് ക്വസ്റ്റ്യൻ റിലേറ്റഡ് ടു കംഫർട്ട് പൊസിഷൻ എന്ന് നോക്കാം. Question number 1. What position should the nurse place the head of the bed to obtain the most accurate reading of jugular vein distension? Option A, high Fowler's. Option B, raised 30 degree. Option C, raised 10 degree. And option D, supine position. ജുഗുലാർ വെയിൻ ഡിസ്റ്റൻഷൻ അസസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ റീഡിങ് മോസ്റ്റ് ആക്യുറേറ്റ് ആയിട്ട് കിട്ടുന്നത് പേഷ്യൻറ്റിന് ഏത് പൊസിഷൻ പ്രൊവൈഡ് ചെയ്യുമ്പോഴാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി, റേസ്ഡ് 30 ഡിഗ്രി എന്നുള്ളതാണ്. അതായത് ഈ ജുഗുലാർ വെയിൻ്റെ ഡിസ്റ്റൻഷൻ നമുക്ക് കൂടുതൽ അസസ് ചെയ്യാൻ പറ്റുന്നത് പേഷ്യൻ്റ് ഒബ്ലിക് ആംഗിളിലായിരിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് പേഷ്യൻറ്റിനെ 30 ഡിഗ്രി ആംഗിളിൽ ഹെഡ് പ്ലേസ് ചെയ്യുന്നത്. സപ്പോസ് നമ്മൾ പേഷ്യൻറ്റിൻ്റെ ഹെഡ് 10 ഡിഗ്രിയിലാണ് പ്ലേസ് ചെയ്യുന്നത് അല്ലെങ്കിൽ റൈസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു പ്രഷർ ലെവൽ എബോവ് ദ ജോയ് ആയിരിക്കും. അതുപോലെ തന്നെ ഹൈ ഫോളോസ് പൊസിഷനാണ് പേഷ്യൻറ്റിന് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ ഇത് എബോവ് ദ ക്ലാവിക്കിളും ആയിരിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 2. The position used for gynecological examination and during the surgical procedure involving genitourinary system is option A, lithotomy position, option B, Fowler's position, option C, knee chest position and option D, cardiac position. അതായത് ഗൈനക്കോളജിക്കൽ എക്സാമിനേഷൻ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ജെനൈറ്റോ യൂറിനറി സിസ്റ്റത്തിൽ എന്തെങ്കിലും സർജിക്കൽ പ്രൊസീജിയർ ചെയ്യുന്ന സമയത്തോ പേഷ്യൻറ്റിന് പ്രൊവൈഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ പ്രിഫർ ചെയ്യുന്നതോ ആയ പൊസിഷൻ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇനി നമുക്ക് ഓപ്ഷൻസ് നോക്കാം. നമ്മൾ ഫൗളേഴ്സ് പൊസിഷൻ പേഷ്യൻറ്റിന് കൊടുക്കുന്നത് എന്തെങ്കിലും റെസ്പിറേറ്ററി ഡിഫിക്കൽറ്റി ഉള്ള സമയത്തോ അല്ലെങ്കിൽ ഡിസ്നിയ റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ടോ ആണ്. അതുപോലെ തന്നെ നമ്മൾ കാർഡിയാക് പൊസിഷൻ പേഷ്യൻറ്റിന് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഡിയാക് വർക്ക് ലോഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഈ നീ ചെസ്റ്റ് പൊസിഷൻ ആകുമ്പോഴത്തേക്കും നമ്മൾ റെക്റ്റം അസസ് ചെയ്യാനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ നീ ചെസ്റ്റ് പൊസിഷനാണ്. ഇവിടെ ശരിയായ ഉത്തരം ഓപ്ഷൻ എ, ലിത്തോട്ടമി പൊസിഷൻ എന്നുള്ളതാണ്. Next, question number 3. The position is commonly used for pelvic surgeries is option A, Fowler's position, option B, Trendelenburg position, option C, knee chest position and option D, lateral position. അതായത് നമ്മൾ പെൽവിക് സർജറീസ് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് കോമൺലി പ്രൊവൈഡ് ചെയ്യുന്ന പൊസിഷൻ ഏതാണെന്നാണ്. ഇതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി, ട്രെൻഡലൻബർഗ് പൊസിഷൻ എന്നുള്ളതാണ്. അതായത് നമ്മൾ പേഷ്യൻറ്റിന് ട്രെൻഡലൻബർഗ് പൊസിഷൻ കൊടുക്കുന്ന സമയത്ത് ഗ്രാവിറ്റിയുടെ എഫക്റ്റ് കാരണം അബ്ഡോമിനൽ ഓർഗൻസ് ചെസ്റ്റിലോട്ട് പുഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പേഷ്യൻറ്റിന് ട്രെൻഡലൻബർഗ് പൊസിഷൻ പ്രിഫർ ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 4. Knee chest position is also known as option A, lithotomy position, option B, cardiac position, option C, supine position and option D, genupectoral position. നീ ചെസ്റ്റ് പൊസിഷൻ്റെ മറ്റൊരു പേര് എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, ജെനു പെക്ടോറൽ പൊസിഷൻ എന്നാണ്. നീ ചെസ്റ്റ് പൊസിഷനെ നമ്മൾ ജെനു പെക്ടോറൽ പൊസിഷൻ എന്നും അറിയപ്പെടുന്നുണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ 5. While giving nasogastric tube feeding, which of the following nursing action prevent complication? Option A, advance the tube 2 cm. Option B, flush with 20 ml of air. Option C, plug the airway during feeding. And option D, provide high Fowler's position. അതായത് നമ്മൾ പേഷ്യൻറ്റിന് റൈൽസ് ട്യൂബ് ഫീഡിങ് കൊടുക്കുന്ന സമയത്ത് കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഏത് നഴ്സിംഗ് ആക്ഷനാണ് എടുക്കുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, പ്രൊവൈഡ് ഹൈ ഫൗളേഴ്സ് പൊസിഷൻ എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ ഒരു പൊസിഷൻ പേഷ്യൻറ്റിന് പ്രൊവൈഡ് ചെയ്യുമ്പോഴത്തേക്ക്, അതായത് ഹൈ ഫൗളേഴ്സ് പൊസിഷൻ പേഷ്യൻറ്റിന് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് ഈസി അഡ്മിനിസ്ട്രേഷൻ ആയിരിക്കും. അതായത് നമുക്ക് ഫീഡ് കൊടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ആസ്പിറേഷൻ്റെ റിസ്ക് കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. Next, question number 6. The position used for the examination of the rectum and vagina and exercise for postpartum patient is option A, prone position, option B, Fowler's position, option C, knee chest position and option D, left lateral position. അതായത് റെക്റ്റം അല്ലെങ്കിൽ വജൈന എക്സാമിനേഷൻ ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ പോസ്റ്റ് പാർട്ടം പേഷ്യൻറ്റിന് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള മദേഴ്സിന് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന പൊസിഷൻ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ സി, നീ ചെസ്റ്റ് പൊസിഷൻ എന്നുള്ളതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 7. The best suitable position for endotracheal intubation is option A, prone position, option B, supine position, option C, side lying position and option D,
ലിത്തോട്ടമി പൊസിഷൻ പേഷ്യൻറ്റിന് എൻഡോട്രക്കൽ ഇൻറ്റുബേഷൻ ഇൻറ്റുബേഷൻ ചെയ്യുന്ന സമയത്ത് സ്യൂട്ടബിൾ ആയിട്ടുള്ള ബെസ്റ്റ് പൊസിഷൻ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി സുപ്പൈൻ പൊസിഷൻ എന്നുള്ളതാണ്. Question number 8. The position that is used for sigmoidoscopy is option A supine position, option B knee chest position, option C left lateral position and option D both B and C. അതായത് സിഗ്മോയിഡോസ്കോപ്പി ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേഷ്യൻറ്റിന് പ്രൊവൈഡ് ചെയ്യുന്ന പൊസിഷൻ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ബോത്ത് ബി ആൻഡ് സി ആണ്. അതായത് നമ്മൾ പേഷ്യൻറ്റിന് നീ ചെസ്റ്റ് പൊസിഷനും പ്രൊവൈഡ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ലെഫ്റ്റ് ലാറ്ററൽ പൊസിഷനും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സിഗ്മോയിഡോസ്കോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിഗ്മോയിഡ് കോളൻ വിഷ്വലൈസ് ചെയ്യുന്നതിനെയാണ് പറയുന്നത്. Next, question number 9. The position that is provided to the patient for lumbar puncture is option A supine position, option B prone position, option C C-shaped position and option D L-shaped position. ലംബാർ പഞ്ചർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ആക്സസിബിൾ ആകാനായിട്ട് ഏത് പൊസിഷനാണ് പേഷ്യൻറ്റിന് പ്രൊവൈഡ് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ സി ഷേപ്പ്ഡ് പൊസിഷനാണ്. ലംബാർ പഞ്ചർ ചെയ്യുന്ന സമയത്ത് നമ്മൾ പേഷ്യൻറ്റിനെ ഷേപ്പിലായിരിക്കും പ്ലേസ് ചെയ്യുക. അതായത് നമ്മൾ ഈ ഒരു സ്പെസിമെൻ കളക്ട് ചെയ്യുന്നത് L3 L4 വെർട്ടിബ്രയുടെ ഇൻ ബിറ്റ്വീനായിട്ടാണ്. സോ നമ്മൾ ഇത് കൂടുതലും പ്രൊവൈഡ് ചെയ്യുന്ന പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷേപ്പ് പൊസിഷൻ ആയിരിക്കും. Question number 10. To maintain normal breathing pattern, which position is beneficial? Option A dorsal position, option B Sims position, option C Fowler's position and option D knee chest position. നോർമൽ ബ്രീത്തിങ് പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾ പേഷ്യൻറ്റിന് ഏത് പൊസിഷൻ കൊടുത്തു കഴിഞ്ഞാലാണ് ബെനിഫിഷ്യൽ ആയിട്ടുള്ളതെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ സി ഫൗളേഴ്സ് പൊസിഷനാണ്. ഫൗളേഴ്സ് പൊസിഷൻ പേഷ്യൻറ്റിന് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഡയഫ്രം ലോവർ ചെയ്യുകയും ചെസ്റ്റ് ക്യാവിറ്റിയുടെ സ്പേസ് കൂടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലങ്സിൻ്റെ മാക്സിമം എക്സ്പാൻഡ് ചെയ്യാനായിട്ട് കഴിയുന്നു. സോ നമ്മുടെ നോർമൽ ബ്രീത്തിങ് പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. Next, question number 11. The position in which the patient lies on this back, thighs are well flexed on the abdomen and the patient buttocks are brought to the edge of the table is option A cardiac position, option B dorsal position, option C lithotomy position and option D genupectoral position. അതായത് പേഷ്യൻ്റ് ബാക്ക് കൊണ്ട് കിടക്കുകയും തൈസ് നമ്മുടെ അബ്ഡോമനിലോട്ട് വെൽ ഫ്ലെക്സ് ചെയ്ത് വെക്കുകയും പേഷ്യൻറ്റിൻ്റെ ബട്ടക്സ് ടേബിളിൻ്റെ എഡ്ജിൽ പ്ലേസ് ചെയ്യുകയും ചെയ്യുന്ന പൊസിഷൻ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ സി ലിത്തോട്ടമി പൊസിഷനാണ്. ലിത്തോട്ടമി പൊസിഷനിലാണ് പേഷ്യൻറ്റിൻ്റെ ബട്ടക്സ് എഡ്ജിൽ വരികയും അതുപോലെ തന്നെ തൈസ് നമ്മുടെ അബ്ഡോമനിലോട്ട് വെൽ ഫ്ലെക്സ് ചെയ്ത് വെക്കുകയും പേഷ്യൻ്റ് ബാക്ക് കൊണ്ട് കിടക്കുകയും ചെയ്യുന്നത്. ഇത് കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്നത് വജൈനൽ ഡെലിവറിയുടെ സമയത്ത് അല്ലെങ്കിൽ വജൈന എക്സാമിൻ ചെയ്യുന്ന സമയത്തൊക്കെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 12. വിച്ച് പൊസിഷൻ ഈസ് റെക്കമെൻഡഡ് ടു എ പേഷ്യൻറ്റ് വിത്ത് അനാഫൈലാറ്റിക് ഷോക്ക്? ഓപ്ഷൻ എ ഓർത്തോപ്നിക് പൊസിഷൻ, ഓപ്ഷൻ ബി ട്രെൻഡലൻബർഗ് പൊസിഷൻ, ഓപ്ഷൻ സി റിവേഴ്സ് ട്രെൻഡലൻബർഗ് പൊസിഷൻ ആൻഡ് ഓപ്ഷൻ ഡി സിംസ് ലാറ്ററൽ പൊസിഷൻ. അതായത് പേഷ്യൻറ്റിന് അനാഫൈലാറ്റിക് ഷോക്ക് ഉണ്ടാകുന്ന സമയത്ത് ഏത് പൊസിഷനാണ് റെക്കമെൻഡ് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ട്രെൻഡലൻബർഗ് പൊസിഷനാണ്. ഈ ഒരു പൊസിഷൻ പേഷ്യൻറ്റിന് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് വീനസ് റിട്ടേൺ ഓഗ്മെൻറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ വീനസ് റിട്ടേണെ പ്രൊമോട്ട് ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ട് പ്രീലോഡ് ഇൻക്രീസ് ചെയ്യുകയും കാർഡിയാക് ഔട്ട്പുട്ട് കൂടുകയും ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ടാണ് നമ്മൾ അനാഫൈലാറ്റിക് ഷോക്കുള്ള പേഷ്യൻറ്റിന് ട്രെൻഡലൻബർഗ് പൊസിഷൻ പ്രിഫർ ചെയ്യുന്നത്. Next, question number 12. Enema is given in option A side lying position, option B knee chest position, option C lithotomy position and option D supine position. അതായത് പേഷ്യൻറ്റിന് എനിമ കൊടുക്കുന്ന സമയത്ത് ഏത് പൊസിഷനാണ് പ്രിഫർ ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ എ സൈഡ് ലൈൻ പൊസിഷൻ എന്നുള്ളതാണ്. അതായത് സൈഡ് ലൈൻ പൊസിഷൻ കൊടുക്കുന്ന സമയത്ത് സിഗ്മോയിഡ് കോളൻ ലോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എനിമ ഈസി ആയിട്ട് അഡ്മിനിസ്റ്റർ ചെയ്യാനും സാധിക്കുന്നുണ്ട്. സോ നമ്മൾ എനിമ കൊടുക്കുന്ന സമയത്ത് പ്രിഫർ ചെയ്യുന്ന പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് ലൈൻ പൊസിഷനാണ്. അതായത് മോസ്റ്റ് കോമൺലി യൂസ് ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡ് പൊസിഷൻ ആയിരിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 14. വിച്ച് പൊസിഷൻ ഷുഡ് ബി ഗിവൻ ടു എ പേഷ്യൻറ്റ് റിക്കവറിംഗ് ഫ്രം ജനറൽ അനസ്തേഷ്യ? ഓപ്ഷൻ എ സുപ്പൈൻ പൊസിഷൻ,
ഓപ്ഷൻ ബി സൈഡ് ലൈൻ പൊസിഷൻ, ഓപ്ഷൻ സി ഫൗളേഴ്സ് പൊസിഷൻ ആൻഡ് ഓപ്ഷൻ ഡി ട്രെൻഡലൻബർഗ് പൊസിഷൻ. അതായത് ജനറൽ അനസ്തേഷ്യ കൊടുത്ത പേഷ്യൻറ്റിന് റിക്കവറി പീരീഡിൽ കൊടുക്കുന്ന പൊസിഷൻ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിന് ശരിയായ ഉത്തരം ഓപ്ഷൻ എ സുപ്പൈൻ പൊസിഷൻ എന്നുള്ളതാണ്. ജനറൽ അനസ്തേഷ്യ കൊടുത്തൊരു പേഷ്യൻറ്റിന് നമ്മൾ കൊടുക്കാറുള്ള പൊസിഷൻ, മോസ്റ്റ് കോമൺലി കൊടുക്കാറുള്ളത് ഈ ഒരു സുപ്പൈൻ പൊസിഷൻ തന്നെ ആയിരിക്കും. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത 14 മൾട്ടിപ്പിൾ ചോയ്സസ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും റാഷണലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും കമൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.